കുറച്ച് കഴിയുമ്പോഴും നമ്മളും പറക്കാണ്. അമ്മോ എന്റെ മോനെ, ഒരു രക്ഷയില്ല. ഇത് കത്തിച്ചാണ് കേട്ടോ, കാട്ടു തീ ഏറായിരിക്കാൻ വേണ്ടി. ഓ എന്ത് ചെറുതാക്കി. അപ്പൊ ഉറുമ്പിക്കാരെ എത്തിയിട്ടുണ്ട്. ഹേ ഗായ്സ്, ദിസ് ഇസ് മീ ദ മാഡി. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ആർട്ട് വീഡിയോ ആയിട്ടല്ല വരുന്നത്. ഞാനങ്ങനെ അധികം എന്തുവാ ഓൺ വോയിസിലൊരു വീഡിയോ ചെയ്തിട്ടില്ല, കുറച്ച് വീഡിയോകളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഒരു ആഗ്രഹം ഒന്ന് പറക്കണം. അപ്പോൾ ആ ആഗ്രഹം ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ കൊണ്ടുവച്ചിട്ട് കുറേ നാളായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് പറക്കാൻ പോവാണ്. അപ്പോൾ എന്താ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ശേഷം മനസ്സിലാക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ പറക്കണം എന്നുള്ള ആഗ്രഹവുമായി നമ്മൾ എത്തിച്ചേർന്നത് വാഗമൺ എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. എല്ലാവർക്കും അറിയായിരിക്കും വാഗമൺ, എല്ലാവർക്കും ഫേമിലിയറാണ്. ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്, അതിമനോഹരമായ ഒരു സ്ഥലമാണ് വാഗമൺ. അടിപൊളി ടൂറിസ്റ്റ് പ്ലേസുകളും ഒത്തിരി അഡ്വഞ്ചർ സ്പോട്ടും ഓഫ് റോഡിങ്ങിനൊക്കെ അടിപൊളി ഒരു സ്പോട്ടാണ് വാഗമൺ. അപ്പോൾ നമ്മൾ പറക്കണമെന്നുള്ള ആഗ്രഹവുമായി എത്തിപ്പെട്ട് വാഗമണിലാണ്. ഇപ്പം വാഗമൺ മിഡോസ് എത്തി. ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇതാണ് നമ്മൾ വാഗമൺ മിഡോസിൻ്റെ ആ സൈഡിലാണ് ഇപ്പം നിൽക്കുന്നത്. ഇവിടുന്ന് നേരെ റൈറ്റ് ഈ റൂട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഗമണ്ണിൽ ചെല്ലാം. ഈ റൂട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഏലപ്പാറയല്ല. അപ്പോൾ നമുക്ക് ഏലപ്പാറ റൂട്ടാണ് പോകേണ്ടത്. നമ്മളങ്ങനെ ഏലപ്പാറ റൂട്ട് ഇങ്ങനെ കുറേ വന്നു കഴിയുമ്പോഴത്തേക്കും അവിടെ റൈറ്റ് സൈഡിലായിട്ട് നമുക്കൊരു അഡ്വെഞ്ചർ പാർക്ക് എന്ന് പറയുന്നൊരു സ്പോട്ട് കാണാം. നിങ്ങൾക്ക് ഇതുണ്ടല്ലേ, ഇവിടെ കയറി നമ്മൾ പാസ് എടുത്തു കഴിഞ്ഞാൽ ഒത്തിരി രൂപയൊന്നുമില്ല, ഇതുണ്ടോ 20 രൂപയേ ഉള്ളൂ. ഇപ്പം ഞാൻ ഒരു പാസ് എടുത്തിട്ടുണ്ട്. ഇവിടെ കയറി ഒരു പാസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പറക്കുവാനുള്ള സ്ഥലത്തേക്ക് പോകാവുന്നതാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടുന്ന് ഈ റൂട്ട് ഒരു 2 കിലോമീറ്റർ പോകേണ്ടതായിട്ടുണ്ട്. അപ്പം നമുക്ക് പതിയെ അങ്ങോട്ട് ചെല്ലിക്കാം, അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിത് നമ്മുടെ ഈ അഡ്വഞ്ചർ സ്പോട്ടിലേക്ക് ഇങ്ങനെ കയറി വന്നത് ഇപ്പോൾ എൻട്രൻസ് കഴിഞ്ഞിട്ട് നമ്മൾ കുറേ ഒരു 2 കിലോമീറ്റർ കയറി വരുമ്പോഴത്തേക്കും നമുക്കിത് ഇങ്ങനെ ഒരു സ്പോട്ട് കാണാം. ഇവിടെ നിന്നാണ് നമ്മൾ പറക്കാൻ പോകുന്നത്. ഇവിടെ കുറച്ച് ചേട്ടന്മാരൊക്കെ ഉണ്ട്, അപ്പം ചേട്ടന്മാരുടെ അടുത്തേക്ക് പോകും. ഹലോ മോൻ, ഹേ മാൻ. നമ്മുടെ കൂട്ടുകാരനാണ് മിഥുൻ. മിഥുൻ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഇവിടെ നമ്മുടെ തൊട്ടടുത്ത് കൊലാലമേട് കൊലാലമേട്. അപ്പം അച്ഛൻ ഈ ഫീൽഡിലാണ് ഇപ്പം പ്രാക്ടീസ് എടുക്കുന്നത്. അപ്പം മിഥുൻ്റെ അവിടെയാണ് ഞാനിപ്പം വന്നേക്കുന്നത്. മിഥുൻ്റെ കോണ്ടാക്ടിലൂടെയാണ് ഞാൻ വന്നേക്കുന്നത് പറക്കാൻ വേണ്ടി. അപ്പം ഇന്ന് കുറച്ച് പേരുണ്ട് അത്യാവശ്യം. ഇവിടെ കൊറോണയുടെ സീനൊക്കെ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടെ നല്ല ആളായിരുന്നു, അതിനെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇപ്പം കുറച്ച് പേരൊക്കെ അല്ലേ ഉള്ളൂ ചേട്ടാ, കുറച്ച് പേരേ ഉള്ളൂ അല്ലേ. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഈ ചേട്ടനാണ് പറഞ്ഞിരുന്നത്. ചേട്ടൻ്റെ പേരുണ്ടായിരുന്നു വിഷ്ണു. വിഷ്ണു അല്ലേ, ഓക്കെ. കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം കേട്ടോ. 10-15 മിനിറ്റ് വരെ ഏറി കാണും. ആ, ഒരാൾക്ക് വീഡിയോ ഇല്ലാതെ 3600 രൂപ. 3600. ആ, വീഡിയോ ചേർത്താണെങ്കിൽ 4300 രൂപ. ആണല്ലേ, ഓക്കെ ഓക്കെ. ഇത് വീഡിയോ ഇപ്പോൾ ഏത് ക്യാമറയിലാണ്? വീഡിയോ തരും അല്ലേ, ഓക്കെ ഓക്കെ. പിന്നെ സീസണൊക്കെ സമയം കേട്ടോ ഇവിടെ. സീസൺ എന്ന് പറയുമ്പോൾ ഇപ്പോൾ കൊറോണ ആയതുകൊണ്ട് സീസൺ മൊത്തം തെറ്റി. ആ തെറ്റി. ആ, ഡള്ളാണ് മൊത്തത്തിൽ. നോർമൽ സീസൺ സെപ്റ്റംബർ ടു മെയ് അല്ലേ, ഓക്കെ ഓക്കെ. ഈ കാറ്റുള്ള സമയത്ത് നമുക്ക് ചേട്ടനൊക്കെ എത്ര വർഷമായിട്ട് ഈ ഫീൽഡിൽ? ഒരു വർഷം, 4 വർഷം. ആ ഓക്കെ ഓക്കെ. പിന്നെ നമുക്ക് ഇത് ഇതെന്താ നമ്മൾ സംഭവം? നമ്മള് ഈ ലാൻഡ് ചെയ്യാൻ വരുന്ന സമയത്തും അവര് പൈലറ്റ്മാര് പറയുന്ന നിർദ്ദേശങ്ങൾ അതുപോലെ അനുസരിച്ചാൽ കാർ നോക്കാൻ പറയാം, അത്രേ ഉള്ളൂ, അല്ല വേറെ റിസ്ക്കില്ല. ഓക്കെ ഓക്കെ, നമ്മൾ 100% സേഫ് ആണ്. ഓക്കെ ഓക്കെ. ലാൻഡിങ്ങിൽ അവർ തന്നെ കാറിൽ എടുത്തോളൂ.
ആണല്ലേ. ഓക്കെ, അവരാണോ ഇവിടെ നിങ്ങളെങ്ങനെയാ ക്ലാസ് ഉണ്ടോ അതോ? കോഴ്സ് കഴിഞ്ഞിട്ട് വന്ന്. ഓക്കെ, നിങ്ങൾ എത്ര പേരുണ്ട്? ഓക്കെ ഓക്കെ. മിഥുനും ഹരിയൊക്കെ എൻ്റെ ഫ്രണ്ടാണ്. ആ, അപ്പം ഇവിടെ അടുത്ത് തന്നെ ഉള്ളവരല്ലേ എല്ലാവരും? ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്ക് ആ പാരഗ്ലൈഡ് നടക്കുന്ന സ്ഥലത്തേക്ക് ഒന്ന്, ടേക്ക് ഓഫ് ചെയ്യുന്ന സ്ഥലത്തേക്ക് ഒന്ന് പോയി നോക്കാം. ഇവിടുന്നാണ് ടേക്ക് ഓഫ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പം ഗായ്സ്, നമ്മൾ കുറച്ച് കഴിയുമ്പോൾ നമ്മളും പറക്കാണ്, നമുക്ക് പറക്കാം. ഇപ്പം കാറ്റൊന്നും കുറച്ച് കുറഞ്ഞിട്ട് വേണം പറക്കാൻ എന്നാണ് ഇവർ പറയുന്നത്. ഇപ്പം ഇച്ചിരി സീൻ കാറ്റുണ്ട്. അപ്പോൾ ഇത് പറക്കാൻ അനുയോജ്യമായ ഒരു കാറ്റ് വന്നാലേ ഇവർ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അതിനുശേഷം നമുക്കും കൂടെ പറക്കാം. ആ മോനെ, അടുത്ത ആളത് ഇവിടെ അടുത്ത ടേക്ക് ഓഫ് ആയിരുന്നു. ഇനി ഇതൊരു 10 മിനിറ്റ്, 10 to 15 മിനിറ്റ് ഏറി തന്നെ ഉണ്ടാവും. പക്ഷേ നല്ല ക്ലൈമറ്റ് ആട്ടോ. ഹലോ ഗൈസ്, നമ്മൾ രണ്ട് ചേട്ടന്മാരും പറന്നു പോയിട്ട് അവർ ആ വഴി പോയി കേട്ടോ, രണ്ടുപേരെയും കാണുന്നില്ല. അപ്പോൾ ഒരാൾ അവിടെ തങ്ങൾപാറ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, ഒരു സ്പോട്ടുണ്ട്. അത് അത്യാവശ്യം ആൾക്കാരൊക്കെ വന്ന് കയറുന്ന ഒരു സ്ഥലമാണ്. അവിടെ പോയി ഒരാൾ ഇത് ഉറുമ്പിക്കര പോയെന്നാണ് പറയുന്നത്. ഉറുമ്പിക്കര ഇത് അവിടെ ഇട്ട് വരും. ഉറുമ്പിക്കരയൊക്കെ ഇവിടെ നിന്ന് പോയി. അല്ലാതെ നമ്മൾ റൂട്ട് സാധാരണ റൂട്ട് പോവുകയാണെങ്കിൽ നല്ല ചുറ്റാണ്. എങ്ങനെ പോയാലും ഒരു 10 കിലോമീറ്ററിൻ്റെ മണ്ടേ കാണും. അതെ, കൂടുതലായിട്ടൊരു 10 മിനിറ്റിനുള്ളിൽ ഉറുമ്പിക്കര പോയിട്ട് വരാമെന്നാണ് ഇവിടെ ഉള്ളവർ പറയണേ. അതുപോലെ തന്നെ തങ്ങൾ പറയുക, ഒരു 5-6 കിലോമീറ്റർ ഉണ്ട് ചുറ്റിക്ക് ഇറങ്ങി പോകുമ്പോഴത്തേക്ക്. രണ്ട് സ്ഥലം കവർ ചെയ്ത് പോയെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ ഓർത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കിടന്ന് പറക്കുക എന്നുള്ളൊരു സെറ്റപ്പാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ചേച്ചി നല്ല സ്പോട്ടൊക്കെ പോയിട്ടാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. അടിപൊളിയാണ്. അപ്പം നമ്മൾ കയറുമ്പോൾ നമ്മുടെ ഫീലൊന്നും നമുക്കൊന്നും. ഉറുമ്പിക്കര പോയിട്ട് വന്നവരാണ് ഇത്. ഇപ്പോൾ ഒരു എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല കേട്ടോ, 10 മിനിറ്റിനുള്ളിൽ, 10 അല്ല ഒരു 5 മിനിറ്റിനുള്ളിൽ ഉറുമ്പിക്കര പോയിട്ട് വന്നു. അപ്പം ഗൈസ്, നമ്മൾ പറക്കാൻ പോവാണ്. അപ്പം ബാക്കി എന്താന്ന് എനിക്ക് ഇപ്പം ഈ ഒരു നിമിഷത്തിൽ ഒന്നും വരുന്നില്ല. നമുക്ക് പറക്കാൻ നേരത്തെ നമുക്ക് കാണാം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സാധനങ്ങളെ ജാക്കറ്റിലാണ് നമുക്ക് സെറ്റ്. രണ്ട് ലോക്കിലും ടച്ച് ചെയ്യല്ലേ? ഓക്കെ ഓക്കെ. അടി, ക്യാപ്പ് വെക്കുന്നുണ്ടോ? കുഴപ്പമുണ്ടോ? ഇല്ലല്ലോ. എന്നാ നിക്ക്, ക്യാപ്പ് മാറ്റാം. അപ്പം നമ്മൾ പറക്കാൻ പോവാണ്. അടിപൊളി എന്റെ മോനെ ഈട്ടാ. ഓ എന്റെ മോനെ സീൻ, ഒരു ശീലം. ആ മോനെ എന്റെ മോനെ ഒരു രക്ഷയില്ല. ആ പൊളി.
ഇപ്പൊ നമ്മൾ എത്ര ആയിട്ടില് പക്കത്തിലാടാ? എന്റെ മോനെ സീൻ. ഞാൻ ഫാഗ് എന്തിയാറല്ലേ, മുണ്ടക്കയത്തിന്റെ ഒക്കെ ഇപ്രായം. അവിടെ അല്ല മറ്റേ ഈ ഇട സീനൊക്കെ ഉണ്ടായത്, ഉരുള് പൊട്ടിയത്. അതെ അതെ അതെ, അവിടെ എല്ലാം ഉരുള് പൊട്ടിയതാ കേട്ടോ. ഓ മോനൊരു സീൻ. എവിടെ പോണ്ട്? ഉറുമ്പിക്കര പോണോ? തങ്ങളുമാർ പോണോ? ഉറുമ്പിക്കര പോയാലോ. സപ്പോസ് അപ്പൊ ഞങ്ങൾ ഉറുമ്പിക്കര പോവാണ്. ആ മോനെ സീൻ. ഇന്നോ അതെന്നാ ദിനം കത്തിച്ചേ? കാട്ടുതീ കയറായിരിക്കും. ഇത് കത്തിച്ചാണ് കേട്ടോ, കാട്ടുതീ കയറായിരിക്കാൻ വേണ്ടി. ഓ എന്റെ മോനെ എന്നാ വൈവളാ. എന്റെ വെയിറ്റ് വലിയ വിഷയം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? സീനിൽ കൂളല്ലേ, കുഴപ്പമില്ല. ആണല്ലേ, ഓക്കെ ഓക്കെ ഓക്കെ. ആണല്ലേ, ആ ഓക്കെ ഓക്കെ. അതായത് എനിക്ക് വെയിറ്റ് കുറവാണ്, അതുകൊണ്ട് നമുക്ക് സ്റ്റണ്ടും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനി അടുത്ത പ്രാവശ്യം ഫുഡ് അടിക്കണം നല്ല രീതി. ടെന്റ് അല്ലേ അത്? എന്റെ മോനെ എന്ത് ചെറുത്. അതൊക്കെ നമ്മളിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാ അല്ലാതെ പോവാണെങ്കി ഇപ്പൊ ഒരു ഒരു മണിക്കൂർ എടുക്കുമല്ലോ അവിടെ. അതെ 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 അതെ. ഓ സീന്റെ അതാണ് മദാമക്കുളം. അപ്പൊ ഉറുമ്പിക്കര എത്തിയിട്ടുണ്ട് എന്റെ മോനെ. ഇതാണ് ഉറുമ്പിക്കര. അപ്പൊ ഗൈസ് നിങ്ങൾക്ക് പറക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ വാഗമണ് വരൂ, പറക്കൂ, വൈബ് അടിക്കൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാണല്ലോ വേറെ ഫീലാണ് കേട്ടോ, സീരിയസ് ആയിട്ടും. നമ്മൾ ഉറുമ്പിക്കര എത്തി, ഉരുൾപൊട്ടിയ സ്ഥലം കണ്ട. ഔ പൊളി. അവിടെ നോക്കുമ്പോ ഉരുൾ കാണത്തില്ലേ? ആ ഉരുളാണ് ഈ ഉരുൾ. ആ ഉരുളാണ് അത് നമ്മുടെ അവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഭാഗമാണ് ഇത്. ഇതിന്റെ സ്റ്റാർട്ടിങ് ഉണ്ടോ? ഇവിടെ നിന്നാണ് പൊട്ടി തുടങ്ങിയത് അല്ലേ? ഒന്ന് പൊട്ടിത് അങ്ങനെ പോയത് അവിടെ ഏതാറി എന്ന് ഉരുളുപൊട്ടില്. അങ്ങനെ ഉറുമ്പിക്കാര എത്തിയിട്ടുണ്ട്. കാഞ്ഞിരപ്പള്ളി അവിടെ ഇവിടെ അല്ലേ? ഇവിടെ കാഞ്ഞിരപ്പള്ളി, ഇവിടെ മുണ്ടക്കയ. ഓക്കെ ഓക്കെ. ഇവിടം വരെ ഉള്ളല്ലേ? ഇവിടെ വരെ ഇപ്പൊ പോകാൻ പറ്റുള്ളൂ. ആണല്ലേ? അതെ, നമുക്ക് ഇവിടം വരെ വരാൻ പറ്റത്തുള്ളൂ. ഇവിടെ വിൻഡ് ലോ ആണെന്നാണ് പറയുന്നേ. ഇവര് കുട്ടിക്കാനൊക്കെ പോയി കറങ്ങിട്ടൊക്കെ വന്നിട്ടുള്ള വലിയ കോളേജ്, എന്റെ കോളേജ് ഇനി വരുവാണെങ്കിൽ ഉണ്ടല്ലോ. വലിയ കോളേജ് വന്നിട്ട് ഒരു മിസ് കോൾ അടിച്ചാ മതി, ഞാൻ അവന്റെ ഞാൻ ഇതിന്റെ വേണ്ട കയറി നിൽക്കാം. സീൻ. ഓ
നമ്മുടെ സ്റ്റാർട്ടിങ് അവിടെ അല്ലേ, അവിടെ പോകണം അല്ലേ. ഓ നമ്മളിപ്പം സാധാരണ വരുവാണെങ്കിൽ ഇപ്പം ഞാൻ വൈകിട്ട് ഇവിടെ ഒരു ഇപ്പം 4 മണി കഴിഞ്ഞില്ലേ, 4 ആയില്ലല്ലോ, 4 മണി കഴിഞ്ഞാ, 4 മണി ഇറങ്ങുവാണെങ്കിൽ ഒരു 6 മണിയാകുമ്പോൾ നമുക്ക് ഈ സ്ഥലത്ത് എൻ്റെ പോലെ. ഉറുമ്പിക്കര പോയിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ച് നമ്മൾ വരുവാ, ലാൻഡ് ചെയ്യാറായിട്ടുണ്ട്. നമ്മൾ ലാൻഡ് ചെയ്യാൻ പോവാണ്. ലാൻഡ് ചെയ്യുന്ന ഇവിടെ അവര് അതെ അവിടെ നിപ്പുണ്ടല്ലേ അവര് അല്ലേ. നമ്മളിത് ഇപ്പൊ അത്യാവശ്യമായിട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. നമ്മള് ടേക്ക് ഓഫ് ചെയ്തെടുത്തു നമ്മൾ ലാൻഡ് ചെയ്യാനായിട്ടുള്ള സ്പോട്ട് എത്തി. ഇപ്പൊ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ, ഇതുണ്ടോ ഇപ്പൊ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. ഇപ്പം നമ്മൾ ലാൻഡിങ്ങിന് വേണ്ടി പോവാണ്, ഇപ്പം ലാൻഡ് ചെയ്യും. ഹൈറ്റ് നമ്മൾ കുറച്ച് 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 വരുന്നുണ്ട്, ലാൻഡ് ചെയ്യാറായിട്ടുണ്ട്. ലാൻഡ് ചെയ്യാൻ പോവാണ് നമ്മൾ. അമ്പോ നമ്മുടെ എൻട്രൻസ് ആട്ടോ അവിടെ. അമ്പോ പൊളി. കാലുത്തുമ്പോ എന്തെങ്കിലും സീമെല്ലാം ഉണ്ടോ? ആ ഇങ്ങനല്ലേ ലാൻഡ് ചെയ്യാൻ പോവാണ്. ആ ഓരെ നമുക്ക് ലാൻഡ് ചെയ്യാൻ പറ്റുന്ന ഇതല്ലായിരുന്നു. ആ നമ്മുടെ ആദ്യത്തെ അപ്രോച്ച് മിസ് ആയതാണ്. അടുത്തതിന് നമ്മൾ ലാൻഡ് ചെയ്യാൻ വേണ്ടി പോവാ. ഇപ്പം കാറ്റ് ഭയങ്കര സീനാണോ? കുഴപ്പമില്ലല്ലോ. വാവ് പൊളി പൊളി പൊളി. ലാൻഡ് ചെയ്യാൻ പോവാട്ടാ.